എനിക്കറിയാം, എനിക്ക് സമയമില്ല, സമയം ഉണ്ടാഞ്ഞിട്ടും ചെറിയൊരു മടിയൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് നമ്മൾ വേറൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുമ്പ് ഞാൻ ടെസ്ലയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് കുറേ പേര് മെസ്സേജ് പുതിയ കാറൊക്കെ എടുത്തു. അപ്പം ഞാൻ അവർക്ക് തിരിച്ച് റിപ്ലൈ കൊടുത്തത് എന്താ, ഫുൾ വീഡിയോ കണ്ടിട്ടില്ല, എല്ലാവരും അങ്ങനെയല്ലേ ചെയ്യുന്നത്, ഫുൾ വീഡിയോ കാണാതെ കമൻറ്റ് ഇടുന്നവരും ഉണ്ടായിരുന്നു. അപ്പം നല്ല രസമായിരുന്നു. എല്ലാവരും വിശ്വസിച്ചിരുന്നത് ഞാൻ പുതിയ ടെസ്റ്റിലേക്ക് എടുത്തു എന്നായിരുന്നു. പക്ഷെ അവസാനം ഞാൻ പറയുന്നുണ്ട് തിരിച്ചു കൊടുക്കാൻ പോവുകയാണെന്ന്. അതൊന്നും ആരും കണ്ടില്ല. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് പുതിയൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചത്, ഇപ്പം ഈ സാധനം വന്നതേ ഉള്ളൂ. അപ്പം നമുക്കിത് അൺബോക്സ് ചെയ്യുന്ന എല്ലാവരുടെ മുമ്പ് വെച്ചിട്ട് അൺബോക്സ് ചെയ്യാമെന്ന് വെച്ചു. ഇപ്പം എല്ലാവരുടെ ആഗ്രഹമാണ് ഒരു PS5 അല്ലെങ്കിൽ ഒരു ഗെയിമിംഗ് കൺസോൾ എന്നൊക്കെ പറയും. ഈ പുതിയ ഈ കുഞ്ഞു പിള്ളേരൊക്കെ ആണെങ്കിലും ഇപ്പം PS5 എന്നുള്ളൊരാഗ്രഹത്തിൽ പോകുന്നവരാണ്. അപ്പം PS5-നൊക്കെ നമുക്കറിയാം നല്ല റേറ്റ് ആവും. അപ്പം അത്രയൊന്നും മുടക്കാനില്ലാത്തവർക്ക് ചെറിയൊരു മിനി കൺസോളാണ്. അപ്പം നമുക്കിത് ഇപ്പം വന്നതേ ഉള്ളൂ സാധനം. നമുക്കിത് അൺബോക്സ് ചെയ്യാം. ഇതൊരു പ്ലേ സ്റ്റേഷനാണ്. ഇത് നമുക്ക് ഫോണിലൊക്കെ കണക്ട് ചെയ്തിട്ട് നമുക്ക് കളിക്കാനൊക്കെ പറ്റും. സോ അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് അൺബോക്സ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ എനിക്കൊരു പുതിയ വീഡിയോയും ആകും, നിങ്ങൾക്ക് എല്ലാവർക്കും കാണുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഫോണിൽ വെച്ച് കണക്ട് ചെയ്ത്, എനിക്കറിയത്തില്ല ഇത് എങ്ങനെയാ എന്നുള്ളത്, നോക്കാം. ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് മെയ്ഡ് ഫോർ ഐഫോൺ, ആൻഡ്രോയിഡ്. ഐഫോണിലും ആൻഡ്രോയിഡിലൊക്കെ പറ്റും. പിന്നെ ഇതിനകത്ത് USB C ചാർജിങ്, C പോർട്ടിൻ്റെ ഉണ്ടായിരുന്നു. മറ്റേ നമ്മുടെ ക്വിക്ക് ചാർജിങ് ഉണ്ടല്ലോ, അതും ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സെലക്ട് ചെയ്തത് C പോർട്ടിൻ്റെ ആണ്. നല്ല പെർഫ്യൂമിൻ്റെ ഒക്കെ ബോക്സ് തുറക്കുന്നതിനോട്ട്. ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കും സാധനം. ഇതെന്തുവാ, ഇത് സ്വാപ്പ് അഡാപ്റ്റർ ടു ഫിറ്റ് മോർ ഫോൺസ്. നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് സ്വാപ്പ് അഡാപ്റ്റർ ടു ഫിറ്റ് മോർ ഫോൺസ്. അപ്പോൾ എനിക്കൊന്ന് വേറെ ഫോൺസ് ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. മേ ബി ലൈക്ക് C പോർട്ട് അല്ലാത്ത പോർട്ടുണ്ട്. അത് നമുക്ക് എന്തായാലും തുറന്ന് നോക്കാം. ഇങ്ങനെ ഇരിക്കും സാധനം. എന്താ ഇതെങ്ങനെ ഫിറ്റ് ചെയ്യേണ്ടത്? ഡൗൺലോഡ് ദി ബാക്ക് ബോൺ ആപ്പ്, സ്നാപ്പ് യുവർ ഫോൺ ഇൻ ആൻഡ് പ്ലേ. ഇതാണ് സാധനം. അപ്പം എന്താ ഈ ഇൻ ബിറ്റ്വീൻ ഒരു സ്പേസ് കണ്ടില്ലേ? അപ്പം നമ്മൾ അവിടാണ് നമ്മുടെ ഫോൺ കണക്ട് ചെയ്യുന്നത്. ഫോൺ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഫോൺ ലൈക്ക് ഇൻ ബിറ്റ്വീൻ ആയിട്ട് വെക്കും. ഇത് കണ്ടോ, നമുക്ക് ലെങ്ത് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് നമ്മളിങ്ങനെ കളിക്കാൻ തുടങ്ങും അങ്ങനെ. പിന്നെ ഈ സാധനം എന്തുവാ, ഇതെങ്ങനെ ഊരുന്നേ? ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ബാക്കി ഫോൺസൊക്കെ കണക്ട് ചെയ്യാനായിട്ടായിരിക്കും. ലൈക്ക് ചില ഫോൺസിനൊക്കെ നല്ല വലുപ്പമുള്ള ഫോണല്ലേ, ചിലതൊക്കെ ആണെങ്കിൽ കുഞ്ഞു ഫോണും. അപ്പോൾ അത് കണക്ട് ചെയ്യാനായിട്ടായിരിക്കും ഈ സംഭവം. ഇതെങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്ക് ഫോണിൽ ഇനിയും വെച്ചിട്ടൊക്കെ നോക്കാം. ഇത് അതിനകത്ത് തന്നെ അവിടെ ഇരിക്കട്ടെ. പാക്കിംഗ് ഒക്കെ നല്ല സൂപ്പർ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. ഇത് കയറ്റാൻ പറ്റുന്നില്ല, നമ്മൾ പിന്നെ ശരിയാക്കാം. അപ്പോൾ ഇതാണ് സംഭവം. ഇത് നല്ലതാണോ അല്ലയോ എന്നൊക്കെ ഇനിയും വരുന്ന എന്തെങ്കിലും വീഡിയോയ്ക്കകത്ത് ഞാൻ ഇടയ്ക്ക് പറയാം. നല്ലതാണോ ഇല്ലയോ എന്ന്. നമുക്ക് യൂസ് ചെയ്തിട്ടില്ല, ഇപ്പം സാധനം വന്നതേ ഉള്ളൂ. നമ്മൾ ഇപ്പോൾ പൊട്ടിച്ച് നോക്കിയതേ ഉള്ളൂ. ഇതിന് വാറണ്ടി ഒന്നുമില്ലേ? എങ്ങാനും കേടായി പോയാൽ. ഇതിങ്ങനെ ഒരു വേറെ സംഭവങ്ങളൊന്നുമില്ല, വേറെ വാറണ്ടി ഗ്യാരണ്ടി കാർഡ്സ് ഒന്നുമില്ല. അപ്പം സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കുക, ഇത്രേ ഉള്ളൂ. ഇത് ജസ്റ്റ് ലൈക്ക് അതിൻ്റെ ഒരു കാർഡാണ്. ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നെ എങ്ങനെയാണ് ഫോൺ വെക്കുന്ന രീതിയൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഒരു സൈഡ് പ്ലേസ് ചെയ്യുക, സെക്കൻഡ് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഇത് കണ്ടോ, ഇതാണ് ആ സി ടൈപ്പ് വരുന്ന സംഭവം. ഇതാണ് അപ്പം നമ്മൾ ആ ചാർജിങ് പോർട്ടിൻ്റെ അകത്തോട്ട് ഫോണിൻ്റെ ഇത് കയറ്റുണ്ട്. അത്രേ ഉള്ളൂ. ഈ 3 സ്റ്റെപ്പ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർന്നു സംഭവം, പൊളി. ഇതാണ് അപ്പം നമ്മുടെ പുതിയ ഗെയിമിംഗ് കൺസോൾ, ഒരു മിനി ഗെയിമിംഗ് കൺസോൾ. ഓക്കെ, അപ്പം ഇത് കളിച്ചിട്ട് എന്തോ ആണെന്നുള്ളതൊക്കെ ഞാൻ പിന്നീട് അപ്ഡേറ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് പർച്ചേസ് ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ, ഇപ്പോൾ PS5 എന്നുള്ളൊരു അത്രയും വലിയൊരു സാധനം, ഇപ്പം നമുക്ക് അത്രയും വലിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാധനമൊന്നും അല്ല PS5, അറിയാമല്ലോ, നല്ല പ്രൈസൊക്കെ ആവും. സോ അപ്പം അത്രയും രൂപയൊന്നും മുടക്കാനില്ലാത്തവർക്ക് ജസ്റ്റ് ഒരു മിനി കൺസോൾ എന്നുള്ളൊരു രീതിയിൽ, ഗെയിമിംഗ് കൺസോൾ എന്നുള്ളൊരു രീതിയിൽ വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഇത് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് ഞാനും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ
അടുത്ത വീഡിയോസിൻ്റെ ഇടയ്ക്ക് ഞാൻ വല്ല അപ്ഡേറ്റ് ആയിട്ടും എല്ലാം പറയാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇനി ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ മേടിച്ച് ഇനി സാധനം വല്ലതും കേടായിപ്പോയിട്ട് എന്നെ ഒന്നും പറയരുത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് വന്നപ്പോൾ ഞാനിത് അൺബോക്സ് ചെയ്യുന്നൊരു വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും ഞാൻ അടുത്ത ഇടുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പം ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. ബൈ.